ഇപ്പോ സ്വന്തം മണ്ഡലത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവൃത്തിയായി ബന്ധപ്പെട്ട് കരാറുകാരന് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അവർക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ എം എൽ എമാർക്ക് വന്ന് സംസാരിക്കാൻ സമീപിക്കാൻ ഒരു തെറ്റുമില്ല. എന്നാൽ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ, ഇപ്പൊ ഞാൻ പറഞ്ഞത് വേറെ ഏതെങ്കിലും സ്ഥലത്തുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ പ്രവൃത്തി മറ്റേതൊരു മണ്ഡലത്തിലെ ജനപ്രതിനിധി അവിടുത്തെ കരാറുകാരന് വേണ്ടി വരുന്ന ഒരു രീതി, അത് ചിലപ്പോ അങ്ങനെ വരുമ്പോ ആ മണ്ഡലത്തിലെ എം എൽ എ അതിനെതിരായി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വളരെ വ്യക്തമാണ്, എം എൽ എമാർ കരാറുകാരെയും കൂട്ടി അടുത്ത് വരരുത് എന്നുള്ളതല്ല. എം എൽ എമാരുടെ സ്വന്തം മണ്ഡലത്തിലെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് കരാറുകാരുടേതായ ചില പ്രശ്നങ്ങളിലും വരാവുന്നതാണ്, അങ്ങനെ ഇപ്പോഴും വരുന്നുണ്ട്. ഈ നിയമസഭാ പ്രസംഗത്തിന് ശേഷം വന്നിട്ടുണ്ട്. പക്ഷേ അതല്ലാത്ത ഈ ഇത്തരം നെക്സസിന് സഹായകരമാകുന്ന രീതിയിലേക്കുള്ള നിലയിലേക്ക് ആരും വിട്ടുപോകരുത് എന്ന് ഒരു സൂചന കൊടുത്താണ്. എന്താ തെറ്റ്? വളരെ വ്യക്തമാണ്. അത് തെറ്റുണ്ടായിരുന്നെങ്കിൽ അന്ന് നിയമസഭയിലെ ഭരണകക്ഷി പ്രതിപക്ഷ എം എൽ എമാരിൽ ആരെങ്കിലും എതിർക്കായിരുന്നു, അല്ലെങ്കിൽ ഉപചോദ്യം ചോദിക്കാമായിരുന്നു. നമസ്കാരം. പേര് മുഹമ്മദ് റിയാസ് എന്നാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. പിന്നെ മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്, നിലപാട് പറഞ്ഞാൽ ഒരിഞ്ച് വിട്ടുവീഴ്ച ചെയ്യാത്ത സമീപനമാണ്. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു രീതി എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു തുടങ്ങാൻ കാരണം, കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസിനെ സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ വെച്ച് പൊരിച്ചു ഷംസീർ ഉൾപ്പെടെയുള്ളവർ തുടക്കമിട്ടു. അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നു എന്നുള്ള ആക്ഷേപങ്ങൾ ചില മാധ്യമങ്ങൾ പൊടുപ്പും തൊങ്ങലും ചേർത്ത് അങ്ങ് ചിത്രീകരിച്ചു വിട്ടതാണ്. പക്ഷേ യാഥാർത്ഥ്യം ഇപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. അതായത്, നിയമസഭയിൽ താൻ പറഞ്ഞ ആ വാചകങ്ങളിൽ ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാനില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടുമില്ല, ഖേദം പ്രകടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇതിൻ്റെ പേരാണ് നിലപാടെന്ന് പറയുന്നത്. ഈ മാധ്യമങ്ങൾക്ക് എവിടെന്നെങ്കിലും എന്തെങ്കിലും ഉള്ളോളം കിട്ടിയാൽ അതിനെടുത്ത് അങ്ങ് പൊടുപ്പും തൊങ്ങലും കയറ്റി അങ്ങ് ഗ്യാസ് അടിച്ച് നിറച്ച് വിടുക എന്നുള്ള ഒരു പതിവ് ശൈലിയുണ്ടല്ലോ. പക്ഷെ ആ കാലഘട്ടമൊക്കെ മാറി പുതു കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ കടന്നു വരുമ്പോൾ അവരെയൊന്നും ഇത് ബാധിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ വന്നതിനെ അവർ മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്ന് റിയാസിന്റെ ഇന്നത്തെ മറുപടിയിൽ നിന്ന് വ്യക്തമാവുകയാണ്. അതെ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്ന് തന്നെ. അതായത്, ഓരോ എം എൽ എമാരും കോൺട്രാക്ടർമാരുമായിട്ട് മന്ത്രിയെ കാണാൻ വരുന്നത് ബുദ്ധിമുട്ടാണ്. പോരാത്തതിന് അടുത്ത കോൺസ്റ്റിറ്റ്യുവൻസിയിലെ കരാറുകാരനെയും കൊണ്ട് എം എൽ എ മന്ത്രിയെ കാണാൻ വരികയാണ്, അല്ലെങ്കിൽ ശുപാർശ കൊടുത്തു വിടുകയാണ്. അത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അഴിമതി നിയന്ത്രിക്കാൻ വേണ്ടി ഒരാൾ വളരെ ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും. അത് ചിലർക്കെങ്കിലും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, സത്യങ്ങൾ അങ്ങനെയാണ്, യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയാണ്. ആദ്യം കേൾക്കുമ്പോൾ കുറച്ച് വേദനയൊക്കെ ഉണ്ടാവുമെങ്കിലും അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ ശോഭ, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് റിയാസിനെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ കുറേ കോൺഗ്രസ് ബി ജെ പി ഹാൻഡിലുകളിൽ റിയാസിനെ ഇതാ തലശ്ശേരി എം എൽ എ ഇന്നോവയിൽ കറങ്ങി ഇങ്ങനെ പറപ്പിച്ചിട്ടുണ്ട്. മരുമോനെ പറപ്പിച്ചത് മുഖ്യമന്ത്രിക്ക് ക്ഷീണമായി എന്നൊക്കെയാണ് പറയുന്നത്. മരുമോന്റെ ലേബലൊന്നും വേണ്ടണോ? ഒരാൾ എന്തുകൊണ്ട് ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് എത്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് അയാളുടെ കഴിവാണ്. കേരളം ഒന്നടങ്കം ഒരു സെലിബ്രിറ്റി മന്ത്രിയായി റിയാസിനെ ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഇവിടെ ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, എല്ലാവരും കേന്ദ്ര വാഴയെന്ന് വരെ വിളിച്ച് അധിക്ഷേപിക്കുമ്പോൾ റിയാസ് മന്ത്രിയാകുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയുടെ മരുമോനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ സ്ഥാനം കിട്ടിയത്. പോരാത്തതിന് ഒരുപാട് അധിക്ഷേപങ്ങൾ കേട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന സീറ്റിലേക്ക് വരുന്നത്. എന്തുകൊണ്ടെന്നാൽ, യുവജന സംഘടനകളിൽ DYFI ദേശീയ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് പ്രാതിനിധ്യം കൊടുക്കേണ്ട വ്യക്തി തന്നെയായിരുന്നു, അർഹതപ്പെട്ട വ്യക്തി തന്നെയായിരുന്നു മന്ത്രിസ്ഥാനത്തേക്ക് എത്താൻ. ആരോപണങ്ങളെയൊന്നും ചെവി കൊടുക്കാതെ കിട്ടിയ രണ്ട് സുപ്രധാന വകുപ്പ്, പൊതുമരാമത്തും ടൂറിസവും, 6 മാസങ്ങൾക്കകം മാറ്റമുണ്ടോ ഇല്ലയോ എന്ന് പൊതുസമൂഹം നോക്കട്ടെ. അവിടെയാണ് വ്യക്തിയുടെ ക്വാളിറ്റി അഡ്രസ് ചെയ്യേണ്ടത്. ഇപ്പോ അടുത്തത് മുസ്ലിം മുഖ്യമന്ത്രി ആകാൻ പോകുന്നു എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നു. എന്തെല്ലാം ആരോപണങ്ങൾ മാധ്യമങ്ങളും കൂട്ടുപിടിക്കുന്നുണ്ട്. അതൊന്നും അദ്ദേഹത്തെ ഒരു പൊടി പോലും ബാധിക്കുന്നില്ല എന്ന് നിലപാടുകൾ കൊണ്ട് വ്യക്തമാകുകയാണ്. നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമാണ്. കോൺട്രാക്ടർമാരും ഉദ്യോഗസ്ഥരും എഞ്ചിനീയർമാരും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അവിശുദ്ധ ബന്ധം കാട്ടി മെറ്റലിലും സിമന്റിലും കമ്പികളിലൊക്കെ ഉടായ്പ് കാണിച്ച് അഴിമതികൾ നടത്തുന്നുണ്ട്. അത് തുടച്ചു നീക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഈ പടി കൊടുത്തുള്ള പരിപാടികൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ നടപടികൾ ആരംഭിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്,
മറ്റ് മണ്ഡലങ്ങളിലെ എം എൽ എമാർ കരാറുകാരുമായി വരണ്ട എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവിടെയാണ് എത്രത്തോളം ശരിയാണെന്ന് ബോധ്യപ്പെടുന്നത്. എന്തായാലും റിയാസ് ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ മാധ്യമങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് മിണ്ടുന്നതേയില്ല. ഇപ്പോ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യങ്ങളെ അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. എന്തൊരു ഉളുപ്പില്ലായ്മയാണ് മാധ്യമങ്ങളിൽ കാണിക്കുന്നത്. പറഞ്ഞെടുത്ത് ഉറച്ചു നിൽക്കും. ഇന്നലെ പറഞ്ഞു പാർലമെന്ററി പാർട്ടി യോഗത്തിനകത്ത് മാധ്യമ പ്രവർത്തകരെ റിപ്പോർട്ട് ചെയ്യാൻ അനുവദിച്ച കണക്കാണ് എഴുതി പിടിപ്പിച്ചിരുന്നത്. കാര്യങ്ങൾ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. നിയമസഭയിൽ പറഞ്ഞതിൽ ഒരു ഇഞ്ച് പിന്നോട്ട് പോകുന്നില്ല. ഖേദം പ്രകടിപ്പിക്കാൻ സൗകര്യവുമില്ല. പോരെ, തികഞ്ഞില്ലേ? അപ്പോ അവാസ്തവമായ വാർത്തകൾ ഇവിടെ നിന്നൊക്കെയോ സൃഷ്ടിച്ചു വിടുകയാണ്. അതിന് കൃത്യമായി ഉത്തരം പറഞ്ഞതോടുകൂടി മാധ്യമങ്ങളുടെ ആ കുതിപ്പ് ചാട്ടത്തിനോ മറ്റതിനോ ഇപ്പോൾ യാതൊരു തരത്തിലും ഒരു അർത്ഥമില്ലാത്ത അവസ്ഥയിലും അവർക്ക് മിണ്ടാട്ടമില്ലാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ചർച്ച ചെയ്തവരും ഇതിനെ സംബന്ധിച്ച് അഭിപ്രായം ആരാഞ്ഞവരും എല്ലാവരും ഇപ്പോ ബ്ലിങ്കസി അടിച്ചു നിൽക്കുകയാണ്. ഇതാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. മടിയിൽ കനമില്ലെങ്കിൽ വഴിയിൽ പേടിക്കേണ്ടതില്ല. പറയേണ്ടത് പറയേണ്ടടുത്ത് പറയാൻ കഴിയും. അത് റിയാസ് കേരള സമൂഹത്തിന് മുന്നിൽ തെളിയിച്ചു കാണിക്കുകയാണ്.